ഹായ് ഫ്രണ്ട്സ്, ഇന്ന് 1-ാം തീയതി അല്ലേ? നമുക്കൊന്ന് അമ്പലത്തിൽ പോയിട്ട് വരാം കേട്ടോ. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ഒരു കൂട്ടുകാരും കൂടി ഉണ്ട്. അങ്ങനെ അവളുടെ വീട്ടിലേക്ക് ഞാൻ നടന്നു ചെല്ലുകയാണ്. നടന്നു ചെന്നപ്പോഴാണ് അവളുടെ ചേച്ചീനെ ഒന്ന് കൊണ്ടാക്കിയിട്ട് നമുക്ക് പോവാവേ എന്ന് പറഞ്ഞ് അങ്ങനെ അവൾ ടാറ്റയൊക്കെ തന്ന് പോകുന്നുണ്ട്. അധിക നേരം ബോറടിപ്പിക്കാതെ അവൾ വന്ന് എന്നെ എടുത്തിട്ട് പോകുന്നുണ്ട്. സ്കൂട്ടറിലാണ് പോയത്. സ്കൂട്ടർ ഒരു സ്ഥലത്ത് നിർത്തി നമ്മൾ ബാക്കി നടന്നാണ് പോയത്. എന്താ അല്ലേ? അവൾ വലിയ കാര്യമായിട്ട് എന്തൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറയാൻ വന്നപ്പോൾ അവൾ വീഡിയോ ഓഫ് ആക്കിയിട്ട് പോയി. എന്ത് നല്ല കുട്ടിയായിരിക്കും. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ എത്തി. അവളൊരു നെയ്വിളക്കിനൊക്കെ നേർന്നു. തൊഴുതിറങ്ങിയതിന് ശേഷമുള്ള കാഴ്ചയാണ് കാണുന്നത്. അമ്പലക്കുളത്തിലെ മീനുകൾക്ക് ആളുകൾ പൊരിവേടിച്ചിടുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് നമുക്കൊരാഗ്രഹം വെള്ളത്തിൽ കളിക്കാൻ. അങ്ങനെ വെള്ളത്തിലൊക്കെ കളിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. എന്തായാലും ഇവിടെ ഒന്നും ആരുമില്ലല്ലോ. പിന്നെ കുറച്ച് ഫോട്ടോയൊക്കെ എടുത്ത് ഫോട്ടോ മുഖ്യമാണല്ലോ. താങ്ക്സ് ഫോർ വാച്ചിങ്. ഇറ്റ്സ് മീ പ്രിയപ്പൊടീസ്.